ഹിമാലയത്തിലെ ഗുഹകളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അലർജിയായി തുടങ്ങിയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ നേരെ കന്യാകുമാരിയിലേക്ക് വച്ച് പിടിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഈ അറ്റത്തു നിന്നും രാജ്യത്തെ നോക്കിക്കാണാം എന്ന് തന്നെയാണ്. അതും പാറപ്പുറത്തിരുന്നു കൊണ്ട് രാജ്യത്തെ, അഖണ്ഡ ഭാരതത്തെ നോക്കിക്കാണാം എന്നൊരു പ്രത്യാശയോടെയാണ് നരേന്ദ്രമോദി കന്യാകുമാരിയിലേക്ക് കാലെടുത്ത് വയ്ക്കുക. എന്തായാലും ബോട്ട് മാർഗം യാത്രയായതിനാൽ ബോട്ട് ഷോ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഭാഗ്യത്തിന് റോഡ് ഷോ കന്യാകുമാരിയിൽ ഉണ്ടാകില്ല. ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നു, ബോട്ടിൽ കയറി വിവേകാനന്ദ പാറയിൽ പോകുന്നു, അവിടെ ഗുഹയ്ക്കുള്ളിൽ കയറി ധ്യാനമിരിക്കുന്നു എന്നാണ് വൈപ്പ്. പക്ഷേ അതല്ല കാര്യം. ഇന്ത്യ മുന്നണിയുടെ ഉദയവും ബി ജെ പിയുടെ അസ്തമയവും ഒരേ സമയം രാവിലെയും രാത്രിയുമായി പാറപ്പുറത്തിരുന്ന് നരേന്ദ്രമോദിക്ക് വീക്ഷിക്കാം. അതിനുവേണ്ടിയാണ്, അതിനുള്ള സൗകര്യം തേടിയാണ് നരേന്ദ്രമോദി ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇങ്ങനെ ഒരു പെട്ടെന്നൊരു തീരുമാനത്തിൻ്റെ പേരിൽ 1 ജൂൺ 1 അവസാനഘട്ട തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എല്ലാ പ്രചരണ പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് മോദി കന്യാകുമാരിയിലേക്ക് തന്നെ തിരഞ്ഞെടുത്തെത്തുന്നത്? കാരണം, അതിന് കാരണമുണ്ട്, ഭീതിയാണ്. 4ഉം 5ഉം ഘട്ടം വോട്ടെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പിയുടെ കണക്കുകൂട്ടൽ, എൻഡിയുടെ കണക്കുകൂട്ടലൊക്കെ തകിടം മറിയുന്ന അവസ്ഥ. ബംഗാളിലടക്കം പോളിംഗ് ശതമാനം കുറയുന്നു, ജമ്മുകാശ്മീരിൽ പോളിംഗ് ശതമാനം കൂടുന്നു, ബീഹാറിൽ പോളിംഗ് ശതമാനം കുറയുന്നു, പലയിടത്തും പോളിംഗ് ശതമാനം കുറഞ്ഞു 3ഉം 4ഉം 5ഉം ഘട്ടങ്ങളിൽ. 4ഉം ഘട്ടമായപ്പോഴേക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുന്നു. പോളിംഗ് ശതമാനം കൂട്ടാൻ വേണ്ടി വോട്ടർമാരെ വോട്ടെടുപ്പിന് മുമ്പ് തന്നെ പരമാവധി ബോധവൽക്കരിക്കുന്ന ശ്രമം നടക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യങ്ങൾ തീരുന്നില്ല. വോട്ടെടുപ്പ് വളരെ മന്ദഗതിയിലായിരുന്നു ഈ 3 ഘട്ടങ്ങളും. 1ഉം 2ഉം ഘട്ടങ്ങളിലുണ്ടായിരുന്ന ആ ഒരു ആവേശം പിന്നീട് അങ്ങോട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? കാരണം ബി ജെ പി ലൂസ് ചെയ്യുന്നു, ബി ജെ പിക്ക് വിട്ടുപിടിക്കേണ്ടി വരുന്നു, ബി ജെ പി താഴേക്ക് പോകുന്നു എന്നൊരു സൂചന വോട്ടർമാർക്ക് ലഭിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ ബി ജെ പി കേന്ദ്രങ്ങൾക്ക് പോലും ലഭിച്ചു കഴിഞ്ഞു. എന്തിന് വോട്ട് ചെയ്യണം? കാരണം ബി ജെ പി എങ്ങാനും അധികാരത്തിൽ വന്നാൽ 3ാം തവണയും സഹിക്കേണ്ടി വരുമെന്നൊരു ഒരു ഉത്കണ്ഠ, ഒരു അങ്കലാപ്പ് ജനത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്രങ്ങളിൽ വ്യക്തമായ നിരീക്ഷണങ്ങളും അവലോകനങ്ങളും ഒക്കെ നടത്തി ബി ജെ പിയുടെ സ്ട്രാറ്റജിക് ടീമുകൾ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന അവലോകന റിപ്പോർട്ട് ഇത്തവണ 250 സീറ്റിലേക്ക് ബി ജെ പി താഴാൻ സാധ്യതയുണ്ടെന്നാണ്. നിരവധി രാഷ്ട്രീയ നിരീക്ഷകർ പല സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്ത് നേരിട്ട് അവിടുത്തെ അവസ്ഥകൾ കണ്ട്, ദക്ഷിണേന്ത്യയിലടക്കം നേരിട്ട് പോയി കണ്ട്, രുചിർ ശർമ്മയടക്കം പറഞ്ഞ അവലോകനങ്ങൾ, വിലയിരുത്തലുകൾ, ഇതെല്ലാം ബി ജെ പിക്ക് ഇപ്പോൾ മഹാരാഷ്ട്ര, ബീഹാർ അടക്കം സംസ്ഥാനങ്ങളിൽ ബി ജെ പി കൂപ്പുകുത്തും. ദക്ഷിണേന്ത്യയിൽ ആന്ധ്ര ഒഴികെ മറ്റൊരിടത്തും ബി ജെ പിക്ക് പ്രതീക്ഷയുടെ ഒരു ചെറിയ നാമ്പ് പോലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് വളരെ വ്യക്തമായ അവലോകനങ്ങളും പറയുന്നു. ഈ ഓഹരി വിപണി മാത്രമാണ് ഇടിയും എന്ന് പറഞ്ഞ് രാജ്യത്തെ വ്യാവസായിക സാമ്പത്തിക വിപണിയെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ 2 ടൈമായി ബി ജെ പി സർക്കാർ കേന്ദ്രം ഭരിക്കുന്നു. അപ്പോൾ ബി ജെ പി സർക്കാർ സ്വാഭാവികമായിട്ടും ഇറങ്ങുമ്പോൾ ഒരു ചെറിയ ചാഞ്ചാട്ടം ഓഹരി വിപണികളിൽ, ഇന്ത്യയിൽ ഓഹരി എക്സ്ചേഞ്ചുകൾ ഉണ്ടാകും. അത് സ്വാഭാവികം. ഏതൊരു രാജ്യമായാലും ഇപ്പോൾ യു കെയിൽ ദേശീയ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അവിടെയും ഇതുതന്നെയാണ് അവസ്ഥ. ഓഹരി വിപണികളിലെ ചാഞ്ചാട്ടം ഉണ്ടാകും, പിന്നീട് അത് തിരിച്ച് ആ ഓഹരി വിപണി ചെറിയ ചാഞ്ചാട്ടം ഉണ്ടായി തിരിച്ച് കുതിച്ചു കയറി വരുന്നൊരവസ്ഥ. എന്തായാലും 2 ടൈം യു പി എ സർക്കാർ ഇന്ത്യ ഭരിച്ചതാണ്, അപ്പോഴും ഓഹരി വിപണി സ്റ്റേബിളായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഇത്തവണ നരേന്ദ്രമോദി കന്യാകുമാരിയിലിരുന്ന് ഇന്ത്യ മുന്നണിയുടെ ഉദയം വീക്ഷിക്കുമ്പോൾ രാജ്യത്തെ സാമ്പത്തിക നിലയടക്കം സ്റ്റേബിളാകാനുള്ള ഒരു തന്ത്രവുമായിരിക്കും ഇന്ത്യ മുന്നണി ജയിച്ചു കയറുന്നതെന്ന് വളരെ സുവ്യക്തമാണ്. ജയിച്ചാൽ 48 മണിക്കൂറിനകം പ്രധാനമന്ത്രി സ്ഥാനത്തെ പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസും വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയും അതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. നരേന്ദ്രമോദിയും തുടങ്ങിയിട്ടുണ്ട്. കർത്തവ്യ പദ്ധതിയിൽ 9 ജനുവരി സത്യപ്രതിജ്ഞ എന്നാണ് പറയുന്നത്. പക്ഷേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടാണോ അതോ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ടാണോ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുക, കർത്തവ്യ പദ്ധതി 9 ജൂൺ 9 അന്ന് കാത്തിരുന്നറിയാം. കാരണം പ്രധാനമന്ത്രി അല്ലാതായാൽ നരേന്ദ്രമോദിക്ക് ഒരു പദവി കൊടുക്കണം, പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പദവി. അതുകൂടാതെ വാരണാസിയിൽ ജയിച്ചു വരുമ്പോൾ പ്രതിപക്ഷ നേതാവാകാം, അല്ലാതെ തന്നെ നരേന്ദ്രമോദിക്ക് ഒരു പദവി ബി ജെ പിയിൽ തന്നെ നൽകണം. അതുകൊണ്ട് തന്നെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്തായാലും ഇത്തവണ ഒഴിയുമെന്ന സൂചനകൾ വളരെ ശക്തമാണ്. അപ്പോൾ നദ്ദയ്ക്ക് പകരം നരേന്ദ്രമോദി ബി ജെ പി ദേശീയ പ്രസിഡൻ്റായി 9 ജൂൺ കർത്തവ്യ പദത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നൊരു പ്ലാൻ ബിയും ഇപ്പോൾ ബി ജെ പിയുടെ പക്കലുണ്ട്. എന്തായാലും ഇതിനൊക്കെ മുമ്പ് ഒന്ന് റിലാക്സ് ചെയ്യാം എന്നൊരു ആലോചിച്ച് ഇനി അഥവാ 40
സ്വതന്ത്രന്മാർ ജയിച്ചു വരുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അങ്ങനെയെങ്കിൽ 250 താഴെയാണ് ബി ജെ പിയുടെ വോട്ട് ശതമാനം സീറ്റ് നിലയെങ്കിൽ ഈ 40 പേരുടെ കൂട്ടിപ്പിടിച്ച് ഒരു കേവല ഭൂരിപക്ഷം തൂക്ക് മന്ത്രിസഭ അങ്ങനെയെങ്കിലും അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു കണക്കുകൂട്ടലാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെയാണ് 40 ചെറിയ ഘടകകക്ഷിയിൽ ജയിക്കുന്ന ദക്ഷിണേന്ത്യയിലടക്കമുള്ള അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലും ബീഹാറിലും ദക്ഷിണേന്ത്യയിലടക്കമുള്ള ആ മണ്ഡലങ്ങൾ പോക്കറ്റുകൾ അവരാരൊക്കെയാണ് ജയിക്കുക എന്ന ഒരു അന്തിമ വിശകലനം നടത്തി അതിൽ നിന്നും ആ 40 പേരെ അതിൽ നിന്നും പരമാവധി പേരെ എങ്ങനെ അടർത്തിയെടുത്ത് ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന രീതിയിലുള്ള ചില അതീവ രഹസ്യമായ കൂടിയ ചിന്തകളും ആലോചനകളുമൊക്കെ കന്യാകുമാരിയിൽ നടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം പക്ഷേ നരേന്ദ്രമോദി ഒറ്റയ്ക്കാണ് അവിടെ ധ്യാനമിരിക്കാൻ പോകുന്നത്. എന്തായാലും ഭയം അതൊന്നും മാത്രം തന്നെയാണ് നരേന്ദ്രമോദിയുടെ മോദിയെ പിന്നാലെ പിടികൂടിയിരിക്കും. മോദിയെ മാത്രമല്ല അമിത്ഷായെയും രാജ്നാഥ് സിംഗിനെയും ഗഡ്കരിയും ഒക്കെ ഇതേ ഭയം തന്നെ പിന്തുടർന്ന് അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭയം, കാരണം രണ്ട് ടൈം ജയിച്ചു വന്നവരാണ്. ഒരു തവണ അടുത്ത തവണ തോൽവി എന്നത് ഒരിക്കലും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും അത് സംഭവിക്കും എന്ന ഒരു ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദി ഇപ്പോൾ കാശ്മീരൊക്കെ വിട്ട് തനിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പെട്ടെന്ന് മാറാവുന്ന തരത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിനടുത്തുള്ള കന്യാകുമാരിയിൽ വന്ന് ഇപ്പോൾ 2 ദിവസം സ്വസ്ഥമായി ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബാക്കി എന്തായാലും ജൂൺ 4 രാജ്യം വിധി എഴുതുമ്പോൾ ബാക്കി കാര്യങ്ങൾ വളരെ വ്യക്തമാകും. കാരണം നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കാണോ അതോ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്കാണോ അതോ ബി ജെ പി ദേശീയ അധ്യക്ഷനായിട്ടാണോ, എന്തായാലും സത്യപ്രതിജ്ഞ നടക്കും അതുറപ്പാണ്. ഇതിലേത് വേണമെന്നുള്ളത് ഉടൻ തന്നെ നമുക്കറിയാം.